പുതിയ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മള് ഈ മാസം കംപ്ലീറ്റ് ചെയ്യുന്നവരെ ഇന്നിപ്പോ 18-19 ഈ മാസം നമ്മള് കംപ്ലീറ്റ് എന്ത് ചെയ്യാ, ഞങ്ങളൊരു മികച്ച ഒരു ലാഭം ഒന്നും കാര്യമായിട്ട് എടുക്കാത്ത സ്ഥിതി തന്നെ കസ്റ്റമേഴ്സിന് ഞങ്ങൾ ഓഫറിൽ കൊടുക്കാം. നമസ്കാരം, ഞാൻ മനു. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അൽഅമീൻ യൂസ്ഡ് ഷോറൂമിലാണ്. നിങ്ങൾക്കറിയാം, ജസ്റ്റ് ഒരു 2-3 ആഴ്ച മുമ്പേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഷോറൂമിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഷോറൂം റീലൊക്കേറ്റ് ചെയ്യുകയാണെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് അവരുടെ പുതിയ ഷോറൂമിലാണ്. അപ്പോൾ ഈ ഒരു ഷോറൂം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഏകദേശം കുറച്ചൊരു പുതിയ സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാത്ത കുറച്ച് ഏകദേശം 10-15 വണ്ടികൾ പുതിയ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടികളുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ടുള്ള കുറേ ഓഫേഴ്സും ഒക്കെ അവർ കൊടുക്കുന്നുണ്ട്. ഏകദേശം 2-3 ദിവസം മുമ്പെയാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. ഉദ്ഘാടനത്തിൻ്റെ സമയത്ത് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഉദ്ഘാടനത്തിന് അനുബന്ധിച്ച് കുറേ പുതിയ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. വലിയൊരു മാർജിൻ ഇല്ലാതെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് കുറച്ച് ഓഫേഴ്സിലൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു വണ്ടികൾ കൊടുക്കുന്നത്. ഏകദേശം ഒരു 10-20 ദിവസത്തോളം ഈ ഒരു ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ് ഇവിടുന്ന് സാധിക പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലൂടെ ഇവിടെയുള്ള ബാക്കി സ്റ്റോക്കുകൾ അതുപോലെ തന്നെ ഓഫേഴ്സിനെ പറ്റിയിട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് അവരുടെ പുതിയ ഓഫീസ്. നല്ല അത്യാവശ്യം നല്ലൊരു വലിപ്പത്തിലും നല്ല ക്വാളിറ്റിയിലൊക്കെ തന്നെയാണ് ഓഫീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ ഉള്ളോട്ട് കയറി നോക്കാം. ഓക്കെ, ഇതാണ് ഫിനാൻസ്, ഫിനാൻസ് കം അസിസ്റ്റന്റ്. ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന റൂമാണല്ലേ. ഓക്കെ, അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി തന്നെയാണ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. വിസിറ്റേഴ്സിന് ഇരിക്കാനും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അവരുടെ ഓഫീസായിട്ട് വരുന്നത്. അപ്പോൾ അൽഅമീൻ യൂസ്ഡ് കാർസിലെ പുതിയ ഷോറൂമിന്റെ ഡീറ്റെയിൽസുകളൊക്കെ നമുക്ക് പറഞ്ഞു തരാനായിട്ട് എന്റെ ഓണറായ അസീസ് ക ഇവിടെയുണ്ട്. വെൽക്കം ടു അവർ ചാനൽ. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് പുതിയൊരു ഷോറൂമിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? പുതിയ ഷോറൂം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ആദ്യം കാക്കഞ്ചേരിയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. അവിടെ നാഷണൽ ഹൈവേ റോഡ് പോകുന്ന ഭാഗമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് സിറ്റ് ചെയ്ത പുതിയ ഷോറൂം. അത് എയർപോർട്ട് റോഡാണ്, കാക്കഞ്ചേരി നിന്ന് എയർപോർട്ട് റോഡ് പള്ളിക്കൽ ബസാർ പോകുന്ന റോഡാണ്. അതിൽ 1.5 കിലോമീറ്റർ മുന്നോട്ട് വന്നാൽ വലത്ത് ഭാഗത്ത് കാണാം നമ്മൾ. അതായത് നിങ്ങൾ പഴയ ഷോറൂമിനടുന്ന് എയർപോർട്ട് റോഡ് ജസ്റ്റ് 1.5 കിലോമീറ്റർ വന്നാൽ വലത്ത് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഷോറൂമാണ്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഉദ്ഘാടനം കഴിഞ്ഞല്ലേ? ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല. അപ്പൊ എന്തൊക്കെയാണ് പുതിയ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്? ഓഫർ പറഞ്ഞാല് നമ്മള് ഈ മാസം കംപ്ലീറ്റ് ചെയ്യുന്നവരെ ഇന്നിപ്പോ 18-19 ഈ മാസം നമ്മള് കംപ്ലീറ്റ് എന്ത് ചെയ്യാ, ഞങ്ങളൊരു മികച്ച ഒരു ലാഭം ഒന്നും കാര്യമായിട്ട് എടുക്കാത്ത സ്ഥിതി തന്നെ കസ്റ്റമേഴ്സിന് ഞങ്ങൾ ഓഫറിൽ കൊടുക്കാൻ പറ്റും. എത്ര വിലക്കാണോ ഞങ്ങൾ വണ്ടി വാങ്ങി അതിൽ എന്തെങ്കിലും ഒരു 10-15 കൊടുക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് 2 ആഴ്ച മുമ്പ് ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു അതിനുശേഷം കുറച്ചൊരു 10-20 വണ്ടികൾ വന്നിട്ടുണ്ട്. 20 വണ്ടി അല്ല, 20 വണ്ടി ഒരു 10-30 വണ്ടികളും വന്നു. അതിലിപ്പോ ഇന്നലെ മിനിയാനായിട്ട് തന്നെ ഒരു 10-20 വണ്ടി പോയി കാണും. ഓക്കെ, അപ്പം ഈ ഒരു ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഓഫർ ആണിത്. വലിയൊരു മാർജിൻ എടുക്കാണ്ടാണ് ഈ മാസം അവസാനം വരെ ഇവര് സെയിൽ ചെയ്യുന്നത്. അപ്പൊ വാഹനമൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യാം. വരയിലൊക്കെ എന്തെങ്കിലും അതൊക്കെ ചെയ്യും. പിന്നെ നല്ല ക്വാളിറ്റി വണ്ടികളേ ഉള്ളൂ. പുതിയ ഷോറൂം ആയപ്പോ പുതിയ ക്വാളിറ്റി വണ്ടികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയത്. ഫ്ലഡ് വണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഫ്ലഡ് ഇല്ല, തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടികളാണ് ഇപ്പൊ സ്റ്റോക്കുള്ളത്. ഓക്കെ, വേറെ എന്തെങ്കിലും എക്സ്ട്രാ ഒരു ഫീച്ചേഴ്സ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ പുതിയ ഷോറൂമിൽ മാറിക്കുമെന്ന? ലോൺ സൗകര്യം, ആ ലോൺ സൗകര്യം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, 90% വരെ ലോൺ വണ്ടികളാണ് ഉള്ളത്. മോഡൽ കൂടിയ വണ്ടി ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ഫുള്ളായിട്ട് ലോൺ ഇട്ടും. ഒരു 90% വരെ ലോൺ കിട്ടും. മോഡൽ കൂടിയ വണ്ടിക്ക് ഫൈനാൻസ് കൊടുക്കുമല്ലോ ബാങ്ക് നല്ലോ. അത് നമ്മള് നല്ലോ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്. മോഡൽ കൂടിയ വണ്ടികൾ എല്ലാവർക്കും ഫൈനാൻസ് ആവശ്യമായതുകൊണ്ട് അങ്ങനെ ഉണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് പുതിയ സ്റ്റോക്കുകൾ ഒരു 10-15 വണ്ടികളോളം ഇവിടെ ഉണ്ട്. പുതിയ സ്റ്റോക്ക് ഉദ്ദേശിച്ച് ഞാൻ വീഡിയോ ലാസ്റ്റ് ടൈം ചെയ്യാത്ത കുറച്ച് വണ്ടികൾ. അപ്പൊ ആ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും അസിസ്ക വളരെ നന്ദിയുണ്ട്. നമുക്ക് വാഹനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് ഹസൻക ഉണ്ടല്ലോ, ഹസൻകാട് ചോദിച്ചറിയാം. അപ്പൊ നമുക്ക് എന്നും വാഹനങ്ങൾ ഡീറ്റെയിൽസുകൾ പറഞ്ഞു തരാനുള്ള ഹസൻക ആണ് നമ്മുടെ കൂടെയുള്ളത്.
അസൻക്ക് ഒന്ന് ഗ്ലാമർ ആയിട്ടുള്ള ഒരു സംശയം, പുതിയ ഷോറൂമിലേക്ക് മാറിയപ്പോൾ എടുത്തിട്ടുണ്ടല്ലോ. ആദ്യ ഗ്ലാമർ ഉള്ളതിനല്ലേ, കുറച്ച് പൗഡർ ഒക്കെ അധികം പൂശിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് കുറച്ച് പുതിയ വണ്ടികളുണ്ടല്ലേ, നമ്മള് രണ്ടാഴ്ച മുമ്പ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം കുറച്ച് പുതിയ വണ്ടികളൊന്നുണ്ടല്ലേ. ഓക്കെ, അസീസ്ക പറഞ്ഞു കുറെ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഉദ്ഘാടനത്തിനോട് ഈ മാസം അവസാനം വരെ കുറെ ഓഫേഴ്സ് ഒക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ ബലാനോ ഇതിൽ തുടങ്ങാലോ നമുക്ക്. അപ്പൊ എങ്ങനെയാണ് ഹസൻക ഡീറ്റെയിൽസ്? 5,90,000 2017 ഡെൽറ്റ സിംഗിൾ ഓണർ വണ്ടി, കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ആക്സന്റ് റീപ്ലേസ് ഒന്നുമില്ല. ഇതിനിപ്പോ ലോൺ കിട്ടോ? ലോൺ കിട്ടും, 5,50,000 കിട്ടും. 5,50,000 ലോൺ കിട്ടും. ഇതിപ്പോ ഈ 5,90,000 നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമല്ലോ. ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നല്ല രീതിയിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. ചെറിയ മാറ്റം പറ്റി. ഓക്കെ, നമുക്ക് ഇനി അടുത്ത വണ്ടി ഏതാണ്? അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഉണ്ടല്ലേ. ഓക്കെ, റെഡ് കളർ എങ്ങനെയാണ് ഡീറ്റെയിൽസ്? എങ്ങനെയാണ്? 2019 ZXI ബട്ടൺ സ്റ്റാർട്ട്. മോഡലാണ് ഏകദേശം 9,00,000 രൂപയുടെ അടുത്ത് പുതിയതിന് വിലയുണ്ട്. 6,50,000 രൂപയുടെ ചോദിക്കുന്ന റേറ്റ്. ഏകദേശം എത്ര ലോൺ കിട്ടും നമുക്ക്? ലോൺ നമുക്ക് 5,50,000-6,000 വരെ. നല്ല ട്രാക്ക് ഒക്കെ ഉള്ള കസ്റ്റമർ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് ഈ അടുത്ത മോഡലിലേക്ക് പോവാം. വൈറ്റ് സ്വിഫ്റ്റ് ആണല്ലേ അടുത്തത്? ഡിസയർ ആണല്ലേ. ഓക്കെ, എങ്ങനെയാണ് സാർ ഡീറ്റെയിൽസ്? 2012 വീഡിയോ 12 ആണ്. ഓക്കെ, 1,10,000 കിലോമീറ്റർ ഓടി, റീപ്ലേസ്മെന്റ് ഇല്ല. ഓക്കെ, 1,00,000 ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ മേജർ സർവീസ് കഴിഞ്ഞാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ഓക്കെ, അപ്പൊ കറക്റ്റ് ആയിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോയതാണ്. കമ്പനി സർവീസ് ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒന്നുമില്ലല്ലേ. ഓക്കെ, വീഡിയോ ആണ്. AC പവർ സ്റ്റിയറിംഗ്, 4-door power window. സ്റ്റീരിയോ 2012 മോഡലാണ്. ടയറൊക്കെ നമുക്ക് എത്ര പറയാൻ പറ്റും? പുതിയ ടയറാണോ? ടയറൊക്കെ 90% മുകളില് ടയർ പറയാൻ പറ്റും. 4 ടയറും. ഓക്കെ, വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ, എങ്ങനെയാണ് വില? എങ്ങനെയാണ്? 3,40,000. 3,40,000 രൂപയാണ് ചോദിക്കുന്നത്. 2012 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ VDA ആണ്. 1,10,000 ഓടിയിട്ടുണ്ട്. പക്ഷെ ആ കറക്റ്റ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെയാണ്. 1,00,000 മേജർ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. ഇപ്പൊ നിലവില് ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമല്ലേ. നമുക്ക് ലോൺ ഒക്കെ എത്ര കിട്ടും? ലോൺ 2,50,000-3,00,000. ഓക്കെ, നമുക്ക് അടുത്ത മോഡലിലേക്ക് പോകാം. അടുത്തത് വീണ്ടും ഒരു സ്വിഫ്റ്റ് ഡിസയർ തന്നെയാണ്. KL 53 രജിസ്ട്രേഷൻ. സെയിം ഏതാ മോഡൽ? ഏതാണ്? ഇത് 12 മോഡലാണ്. ZDA ആണ്. അത് VDA ആണ്. ഇത് ZDA ആണ്. കുറച്ചുകൂടി ഫീച്ചേഴ്സ് കാര്യങ്ങളും എക്സ്ട്രാ വരുന്നതാണ്. എയർ ബാഗ്, ABS, അലോയ് വീൽ ഒക്കെ വരും. അലോയ് വീൽ ഒക്കെ കമ്പനി അലോയ് വീൽ തന്നെയാണല്ലേ. പിന്നെ LCD റിവേഴ്സ് ക്യാമറ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ബോഡി ഒക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ. ഫാൻസി ആണ്. അപ്പം എങ്ങനെയാണ്, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഇത് 1,10,000 ഓടി. 1,10,000 ഓടിയിട്ടുണ്ട്. മേജർ സർവീസ്? 1,05,000 ഓടിയിട്ടുള്ളൂ. 1,05,000 മേജർ സർവീസ് ചെയ്താണ്. മേജർ സർവീസ് ഒക്കെ ചെയ്താ. കമ്പനി സർവീസ് ആണ്. കമ്പനി സർവീസ് ആണ്. എത്രാമത്തെ ഓണർഷിപ്പ്? രണ്ടാമത്തെ ഓണറാണ്. രണ്ടാമത്തെ ആണല്ലേ. ഓക്കെ, വണ്ടി എങ്ങനെയാണ് കണ്ടീഷൻ? എങ്ങനെയാണ് വണ്ടി? കണ്ടീഷൻ ആണ്. ഈ ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്. ബാക്ക് ഡോർ റീപ്ലേസ് ഉണ്ട്. ഓക്കെ, വേറെ പരിക്ക്? അതിനോട് ഗ്ലാസ് ഒന്നും മാറിയില്ല. ഗ്ലാസ് ഒന്നും മാറില്ല, അതിന്റെ ഫ്രെയിം മാത്രമേ മാറിയിട്ടുള്ളൂ. ഓക്കെ, കമ്പനിയിൽ നിന്ന് മാറിയതാണ്. ആണല്ലേ. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് വില? എങ്ങനെയാണ് വില? 3,30,000. സെക്കൻഡ് ഓണർ ആണ്. സെക്കൻഡ് ഓണർ. ഓക്കെ, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് ചെറിയൊരു കുറവ്. എന്തായാലും അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു റേറ്റ് തന്നെയാണ്. ഏകദേശം നമുക്ക് ഒരു 3 ലോൺ കിട്ടുമല്ലോ അല്ലേ. നല്ല ട്രാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ 3 ലോണും കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ZDA ഡീസൽ ആണല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത മോഡലിലേക്ക് പോവാം. അടുത്തത് ഒരു സ്വിഫ്റ്റ് ആണ്, വൈറ്റ് കളറാണ്. അപ്പൊ ഈ ഒരു പുതിയ ഷോറൂമിലും മാരുതി വണ്ടികൾ തന്നെയാണ് കൂടുതൽ. പണ്ടത്തെ പോലെ തന്നെ മാരുതി വണ്ടികളാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ എങ്ങനെയാണ് അസലിന്റെ ഡീറ്റെയിൽസ്? 2014 VDA. 14 ആണ്. 14 VDA. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടല്ലോ. റീപെയിന്റ് ഒന്നുമല്ലല്ലോ, റീപെയിന്റ് ചെറിയ. സിംഗിൾ ഓണർ ആണ്? സിംഗിൾ ഓണർ വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 94,000 കിലോമീറ്റർ. 94,000 വിഡിയല്ലേ? വിഡിയ ഡീസൽ 94. ഒരു സർവീസിന് ചെറിയ കേറ്റേണ്ടി വരും അല്ലേ? സർവീസ് ആയിട്ട് തുടങ്ങി. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് റേറ്റ്? എങ്ങനെയാണ്? 3.50. 380,000 രൂപ. ഈ ഡിസൈറിനേക്കാളും ഡിമാൻഡ് സ്വിഫ്റ്റ്. റേറ്റും സ്വിഫ്റ്റ് ആണല്ലേ കൂടുതൽ. ആ എന്തുകൊണ്ട് അങ്ങനെ? ബാച്ച് ബാക്ക് വണ്ടിക്കാണ് ആൾക്കാർക്ക് താല്പര്യം ഉള്ളത്. ഓക്കെ, അത് എന്റെ ഒരു സംശയം ആട്ടോ, അതുകൊണ്ട് ചോദിച്ചാണ്. ഞാനും പലപ്പോഴും കേട്ടിട്ടുണ്ട് ഡിസൈറിനേക്കാളും കുറച്ച് ഡിമാൻഡ് കൂടുതൽ സ്വിഫ്റ്റിനാണ്. ടയറൊക്കെ നമുക്ക് എത്ര പറയാൻ പറ്റും? ടയർ 40%. ആ റേഞ്ചിൽ ടയറും പറയാൻ പറ്റും. എക്സ്ട്രാ ആക്സറീസ് ആയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തില്ല. വണ്ടി എടുത്ത ആ ഒരു കണ്ടീഷൻ തന്നെയാണുള്ളത്. റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് കൊടുക്കാലോ അല്ലേ? അഡ്ജസ്റ്റ് 3.75 വരെ കൊടുക്കാം. 3.75 3.60 ലോൺ ചെയ്യാം. എത്രയാണ് വണ്ടി വില പറഞ്ഞിരുന്നത്? 3.80. 3.80 3.75 വരെ ആവുള്ളോ? അതിലും താവൂലേ? അല്ല കുറയല്ല. അല്ല, നമ്മൾ ഉദ്ഘാടനത്തിനോട് ഓഫറോടനുബന്ധിച്ചില്ല, കുറവല്ല. 4 രൂപയുടെ വണ്ടിയാണ്. 4 രൂപയുടെ വണ്ടിയാണ്. 3.75 റേറ്റ് പറഞ്ഞ ശേഷം 3.60 ലോണും കിട്ടൂലേ? 3.60 ലോണും കിട്ടും. ഓക്കെ, നമുക്ക് അടുത്ത മോഡലിലേക്ക് പോവാം. വീണ്ടും ഒരു സ്വിഫ്റ്റ് തന്നെയാണ്. കുറച്ച് മോഡല് കുറഞ്ഞതാണോ? 2012. ഓക്കെ, കേൽ 35. അപ്പൊ എങ്ങനെയാണ് ഓണർഷിപ്പ് ഒക്കെ? എങ്ങനെയാണ് ഓണർഷിപ്പ്? സെക്കൻഡ് ആണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 110,000 കിലോമീറ്റർ. 110,000 കിലോമീറ്റർ. വിഡിയ അല്ലേ? ZDI ആണ്. ZDI ആണ്. ഓക്കെ, അപ്പൊ എയർ ബാഗ്, എയർ ബാഗ് അലേവിൽസ് ഒക്കെ വരുന്നുണ്ട്. ടയറൊക്കെ നമുക്ക് ഇത്ര പറയാൻ പറ്റും? ടയറൊക്കെ 60% ടയർ. 60% ടയർ. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് റീപ്ലേസ് ഒന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്. ക്ലീൻ വണ്ടി. അപ്പൊ എങ്ങനെയാണ് വില? എങ്ങനെയാണ്? 3.35 കൊടുക്കാം. 3,35,000 രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അഡ്ജസ്റ്റ് ചെയ്യാലോ അല്ലേ? ചെറിയ മാറ്റം വരും. നമുക്ക് ഇത് ലോണിലേക്ക് നോക്കുകയാണെങ്കിൽ എത്ര കിട്ടും? നമുക്ക് ഒരു 3 രൂപയുടെ ചെയ്ത് കൊടുക്കാം. 3 രൂപയുടെ ലോണും കിട്ടും. ഓക്കെ, ഈ ലോൺ നിങ്ങൾ ബാങ്ക് ലോൺ ആണല്ലോ? HDFC, ശ്രീരാമ, മാക്സിമം. ഈ പ്രൈവറ്റ് ലോണിലേക്ക് നോക്കുകയാണെങ്കിൽ കൂടുതൽ ഫണ്ടിങ് കൂടുതൽ എമൗണ്ട് ലോൺ ആയിട്ട് കിട്ടുമോ? മാരുതിന്റെ വണ്ടിക്കാണ് കൂടുതൽ ലോൺ കൂടുതൽ ചെയ്ത് കിട്ടും. ഓക്കെ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ല. ഓക്കെ, നമുക്ക് അടുത്ത മോഡലേക്ക്. വീണ്ടും ഒരു സ്വിഫ്റ്റ് തന്നെയാണ്. ഇത് നമ്മള് 4-ാമത്തെയോ 5-ാമത്തെയോ സ്വിഫ്റ്റ് ആണ് കാണിക്കുന്നത്. കാരണം സ്വിഫ്റ്റിന് കുറെ ആളുകൾ എൻക്വയറി ഉണ്ട്, നമ്മുടെ ചാനലിലേക്കും വിളിച്ചു ചോദിക്കാറുണ്ട് സ്വിഫ്റ്റ് ഉണ്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. KL14 കാസർഗോഡ് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ? എങ്ങനെയാണ് സെൻക്ക്? ഏതാണ് ഇയർ വരുന്നത്? ഇത് 2015 VXI പെട്രോൾ ആണ്. 15 VXI ആണ് പെട്രോൾ. അത്യാവശ്യം നല്ല ഡിമാൻഡ് ആയിരിക്കും. കുറച്ച് മോഡലും ഉണ്ട്, ജസ്റ്റ് ഒരു 6 കൊല്ലം പഴക്കം ഉള്ളു. പോരാത്തന് VXI കൂടിയാണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സിംഗിൾ ഓണർ. എന്തായാലും റേറ്റ് അനുസരിച്ച് കൂടാൻ ചാൻസ് ഉണ്ടല്ലേ? റേറ്റ് മാക്സ് 4.5 നമ്മൾ ആവശ്യപ്പെടുന്നത്. കുറച്ച് കൊടുക്കാൻ പറ്റും. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. 3.90 വരെ ലോണും ചെയ്യാം. 3.90. അപ്പൊ ജസ്റ്റ് ഒരു 20,000 രൂപ റേഞ്ചിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. കമ്പനി സർവീസ് ആണോ? കമ്പനി സർവീസ് ആണ്. ആണ്, കറക്റ്റ് സർവീസ് ആണ്. 60,000 ടയറും ഉണ്ട്. അപ്പം സെക്കൻഡ് മാറ്റിയ ടയർ ആയിരിക്കും അല്ലേ? അപ്പൊ എന്തായാലും ഒരു 10-30,000 കിലോമീറ്റർ ഓടാനുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത മോഡലിലേക്ക് പോവാം. അടുത്തത് ഒരു വാഗണർ ആണ്. അത്യാവശ്യം മാരുതിയിൽ ഡിമാൻഡ് ഉള്ള വണ്ടിയാണ്. സ്വിഫ്റ്റിനെ പോലെ തന്നെ നല്ല ഡിമാൻഡ് ഉള്ള വണ്ടിയാണ്. 2015 മോഡലാണ് VXI. 2015 മോഡലുള്ള VXI ആണ്. AC പവർ സ്റ്റിയറിംഗ്, 4-ഡോർ പവർ വിൻഡോ, ബാക്ക് വൈപ്പർ, ബാക്ക് വൈപ്പർ ഓട്ടോമാറ്റിക്, മിറർ ഒക്കെ ബട്ടണിൽ അഡ്ജസ്റ്റ് ചെയ്യാം. സിസ്റ്റം വരും. കമ്പനി സ്റ്റീരിയോയും വരും. ഓക്കെ, ABS എയർ ബാഗ് ഒന്നും ഇല്ല. VXI ആണ്. ഓക്കെ, എങ്ങനെയാണ്? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇത്? 75,000 കിലോമീറ്റർ. 75,000. ഓണർഷിപ്പ് സിംഗിൾ ആണോ? ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ്. 75,000 കിലോമീറ്റർ ആണ് ഓടിയത്. ടയർ അപ്പം സെക്കൻഡ് ടയർ ആയിരിക്കും. ഓക്കെ, എന്തായാലും ഒരു 10-25,000 കിലോമീറ്റർ ടയറും ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒന്നുമില്ല. ക്ലീൻ വണ്ടിയാണ്. ക്ലീൻ വണ്ടി. എത്രയാണ് വില? എങ്ങനെയാണ് വില? നമുക്ക് 3.40. 3,40,000 രൂപ. ഏകദേശം ഇതിനകത്ത് എത്ര ലോൺ കിട്ടും? ലോണ് 3 രൂപ കയറും. 3 രൂപ ലോണും കിട്ടും. ഓക്കെ, ഈ ലോണിലേക്ക് നോക്കുകയാണെങ്കിൽ ലോൺ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്? ലോണ് നികുതി ചീട്ടിന്റെ കോപ്പി, ലാൻഡ് ടാക്സിന്റെ കോപ്പി, ചെക്ക് ലീഫ്, ഫോട്ടോ ഫോട്ടോ പിന്നെ ആധാർ കാർഡ്, പാൻ കാർഡ്. സ്റ്റേറ്റ്മെന്റ് വേണം അല്ലേ? സ്റ്റേറ്റ്മെന്റ് ചിലപ്പോ ആവശ്യം വരും. ഓക്കെ, ഈ പാൻ കാർഡ് നിർബന്ധമാണോ? പാൻ കാർഡ് നിർബന്ധമല്ല. അല്ലെങ്കിൽ പാസ്പോർട്ട് അങ്ങനത്തെ ലൈസൻസ് എന്തെങ്കിലും വെച്ചാൽ മതി. ഓക്കെ, പിന്നെ ഈ സ്ഥലം സ്വന്തമായിട്ട് സ്ഥലം ഇല്ലാത്തവരാണെങ്കിലോ? കൊറേ ആളുകൾ വിളിച്ചു ചോദിക്കാറുണ്ട്, ഇപ്പൊ എന്റെ പേരിൽ സ്വന്തമായിട്ട് സ്ഥലം ഇല്ല, അപ്പൊ എനിക്ക് ലോൺ കിട്ടും എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അച്ഛന്റെ അമ്മയുടെ അല്ലെങ്കിൽ പേരിലായാലും പ്രശ്നമില്ല, അവരെ ഗ്യാരണ്ടർ ആക്കിട്ട് വെച്ചാൽ മതി. അതൊക്കെ കൊടുക്കാൻ പറ്റൂല്ലേ? ഓക്കെ, നമുക്ക് അടുത്ത മോഡലിലേക്ക്. അടുത്തത് വീണ്ടും ഒരു വാഗണർ തന്നെയാണ്.
റെഡ് കളറിലുള്ള വാഹനമാണ്. എങ്ങനെയാണ് ഹസൻ കാ ഡീറ്റെയിൽസ്? 2014 VXA. 14 VXA. മറ്റേത് 15 ഇത് 14. 15 ഇത് 14. 14. ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇത്? 80,000 കിലോമീറ്റർ ഓടി. സിംഗിൾ ഓണർ. സിംഗിൾ ഓണർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കമ്പനി സർവീസ് തന്നെ? കമ്പനി സർവീസ് ആണ്. ഓക്കെ. വേറെ പരിക്കുകളൊന്നും ഇല്ലല്ലോ? ഒരു പരിക്കും ഇല്ല. റീപ്ലേസ്, കവർ, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ. ടയർ? ടയർ 80% ടയർ. ഓക്കെ. 70-80% ടയറും പറയാൻ പറ്റും. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബോഡിയൊക്കെ തന്നെയാണല്ലോ ഉള്ളത്. വൃത്തിയില്ലുണ്ട്. വേറെ മേജർ ആയിട്ടുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഇല്ല. കേൽ 30 രജിസ്ട്രേഷൻ. അടൂർ. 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 ഓ, നമ്മളെ പത്തനംതിട്ട ജില്ലയില് അടൂർ. അപ്പൊ എങ്ങനെയാണ് അസൻക വില? എങ്ങനെയാണ് ഇത്? 340 തന്നെ വില. 340 തന്നെ. ഓക്കെ. സിംഗിൾ ഓണർ അല്ലേ പറഞ്ഞത്? സിംഗിൾ ഓണർ വണ്ടി. അപ്പൊ ഈ അടൂർ വണ്ടിയൊക്കെ നിങ്ങൾ അവിടെ പോയി എടുക്കുന്നതാണോ? ഷോറൂം വഴി വരുന്ന. ഷോറൂം വഴി വരുന്നതാണ്. ഓക്കെ ഓക്കെ. 330 അല്ലേ? 340. 340. 14 LXA ആണെങ്കിൽ ഇത്ര വരില്ലല്ലേ? 3 താഴെ വരുള്ളൂ. 2.50 ആ റേഞ്ചിലെ വരുള്ളൂ. ഈ റേറ്റ് നമുക്ക് അഡ്ജസ്റ്റ് കൊടുക്കാല്ലോ. അസീസ് കാ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടാവും, ഉദ്ഘാടനത്തിന് നല്ല ഓഫർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രേക്ഷകരെ നിങ്ങൾ നിരാശപ്പെടുത്തരുത്, അത്രേ പറയാനുള്ളൂ. ഇനി ഏതാണ് വണ്ടി? ഏതാണ്? വാഗണറാണ്. ഓട്ടോമാറ്റിക് ഉണ്ട്. ഓട്ടോമാറ്റിക് വാഗണറുണ്ട്. സെലാരിയോ? സെലാരിയോ. സെലേറിയോ. ഓക്കെ. സെലേറിയോ ഓട്ടോമാറ്റിക് ആണ് അടുത്തത്. KL27 രജിസ്ട്രേഷൻ. എങ്ങനെയാണ് ഹസൻ? ഏതാണ് ഇയർ വരുന്നത്? 2014 VXA. 14 VXA ആണ്. ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക്. കിലോമീറ്റർ എങ്ങനെയാണ്? കിലോമീറ്റർ 75,000. 75,000 കിലോമീറ്റർ. സിംഗിൾ ഓണർ. സിംഗിൾ ഓണർ വണ്ടിയാണ്. നോർമൽ യൂസ് തന്നെ. നോർമൽ യൂസ്. 7 കൊല്ലത്തെ പഴക്കം. 70. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ. ആക്സിഡന്റ് ഒന്നുമില്ല. ഒന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണ്. കമ്പനി സർവീസ്. ചെക്ക് ഹിസ്റ്ററി ചെക്ക് ചെയ്തില്ല. നമ്മൾ ഇന്നലെ എടുത്ത വണ്ടിയാണ്. എടുത്ത, ഇന്നലെ എടുത്ത വണ്ടിയാണ് അല്ലേ? ഓക്കെ. എന്തായാലും മേജർ പരിക്കുകളൊന്നും ഒന്നുമില്ലല്ലേ? ഓക്കെ. അപ്പൊ പല ആളുകളും ചോദിക്കാറുണ്ട് കമ്പനി സർവീസ് തന്നെയാണോ, കമ്പനി സർവീസ് തന്നെയാണോ ചോദിക്കാറുണ്ട്. ഇത് ചെക്ക് ചെയ്തിട്ടുള്ള വണ്ടി കിലോമീറ്റർ മാത്രമേ നമ്മൾ ഉറപ്പില്ലാത്തുള്ളൂ. ചെക്ക് ചെയ്താലേ പറയാൻ പറ്റൂ. ഈ പൊതുവേ ഉള്ള ഒരു എന്താ പറയാ, ആദ്യത്തെ ഒരു 3 ഫ്രീ സർവീസ് ഇത് കമ്പനി ചെയ്യും, ബാക്കി നാട്ടുമ്പുറത്തെ വർക്ക്ഷോപ്പ് എന്നാണ് അധികം ആൾക്കാരും ചെയ്യാറ്. അപ്പൊ ഈ കമ്പനി സർവീസ് കറക്റ്റ് ആയിട്ട് നോക്കുന്നതിന് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എങ്ങനെയാണ് വില? എങ്ങനെയാണ് ഇത്? 310. 3,10,000 രൂപ. 2014 ഓട്ടോമാറ്റിക്. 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 ഇതിന് മാനുവൽ ആണെങ്കിൽ എത്ര റേറ്റ് വരും? മാനുവൽ ആണെങ്കിൽ 2.50 ആ റേഞ്ചേ വരുള്ളൂ. 2.70. ഇതിന് എത്ര മൈലേജ് കിട്ടും? ഓട്ടോമാറ്റിക് സേം എഞ്ചിനാ, വാഗണർ എഞ്ചിനാ. പക്ഷെ ഓട്ടോമാറ്റിക് മൈലേജ് വ്യത്യാസമാകുമ്പോൾ മൈലേജ് ചെറിയ തോതിൽ കുറയും. ലേഡീസിനൊക്കെ പറ്റിയ വണ്ടി തന്നെയാണ്. ഓക്കെ. ലോണിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ലോൺ നമുക്ക് 250-60 ലെവലൊക്കെ റേഞ്ചിൽ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ. നമുക്ക് അടുത്ത മോഡലിലേക്ക് പോവാം. അടുത്തതൊരു സെഡാൻ ടൈപ്പ് ഹോണ്ടയുടെ വണ്ടിയാണ്. നമ്മൾ ഇത്രയും നേരം കണ്ടത് ഫുള്ള് മാരുതി വണ്ടികളാണ്. നമ്മൾ ഹോണ്ടയിലേക്ക് കടക്കുകയാണ്. ഹോണ്ട സിറ്റി. ഏതാണ് ഹസൻക ഇയർ വരുന്നത്? 2015. 15 ഡീസൽ. ഡീസൽ 2015 ഡീസൽ ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. 2015 ഡീസൽ ഇറങ്ങിയത് സ്റ്റാർട്ട് ചെയ്തത് 15-16 സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ. ഐ ഡി ടെക് അല്ലേ? ഐ ടെക്. ഐ ഡി ടെക്. എങ്ങനെയാണ് ഓണർഷിപ്പ്? ഓണർഷിപ്പ് ഇത് റീ ആണ്. റീ വണ്ടിയാണ്. കർണാടക റീയാണ്. ഓ, ഇവിടേക്ക് മാറിയിട്ട് കുറെ ആയിട്ടുണ്ടോ? ഇവിടെ മാറിയിട്ട് 2019 മാറി. മാറിയിട്ടുണ്ട്. സിംഗിൾ ഓണർ ആണ് അവിടെ മാറിയിട്ട്? മാറിയിട്ട് സിംഗിൾ ഓണർ. സിംഗിൾ. ഓക്കെ. അപ്പൊ എങ്ങനെയാണ് വില? എങ്ങനെയാണ്? ഇത് 4.5 നമ്മൾ ആവശ്യപ്പെടുന്നത്. 4.5. 2015 മോഡലാണ്. എസ് ഓപ്ഷൻ. എസ്. എസ് എസ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. 4.5 ലക്ഷം രൂപയാണ് ഇവിടെ ചോദിക്കുന്ന വില. ടയറൊക്കെ ടയറും കാര്യങ്ങളുണ്ട്. എന്തെങ്കിലും റീപ്ലേസ്? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. റീവണ്ടിയാണ് ചോദിക്കുകയാണ്. അവിടുത്തെ ഹിസ്റ്ററി ഒക്കെ നമുക്ക് നോക്കാൻ പറ്റുമോ? ഹിസ്റ്ററി നോക്കാമല്ലോ. ചേസ് നമ്പർ കൊടുത്ത. ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളോ ആപ്രോണിൽ വർക്ക് ഒന്നുമില്ലല്ലോ അല്ലേ? ഗ്ലാസ് റീപ്ലേസ് ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഓക്കെ. എന്തായാലും അപ്പം അവിടെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ ഉപയോഗിച്ച വണ്ടി ആവാനാണ് ചാൻസ്. അപ്പൊ എങ്ങനെയാണ് റേറ്റ്? എങ്ങനെയായിരുന്നു റേറ്റ്? 4.5. 4.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ഇതിന് നമുക്ക് ലോൺ കിട്ടോ? ലോൺ കിട്ടും. റീവണ്ടി ആയതുകൊണ്ട് ലോൺ കൊണ്ട് 3.5 വരെ ചെയ്യാം. 3.5 വരെ ലോൺ കിട്ടും. ഓക്കെ. നമുക്ക് അടുത്ത മോഡലിലേക്ക് പോകാം. അടുത്തതൊരു മാരുതി സുസുക്കിയുടെ ചെറിയ ഹാച്ച് ബാക്ക് അൾട്ടോ. അൾട്ടോ. KL13 കണ്ണൂർ രജിസ്ട്രേഷൻ. എങ്ങനെയാണ് സാർ? ഏതാണ് ഇയർ വരുന്നത്? 2010 LXI. 10 LXI. ഓക്കെ. അപ്പൊ എത്രയാണ് വില? എങ്ങനെയാണ്? 1.30 കൊടുക്കാം. 1.30 കൊടുക്കാം. 1.30 കൊടുക്കാം. ഓക്കെ. അപ്പൊ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. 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 ചെക്ക് ചെയ്തിട്ട് കസ്റ്റമർക്ക് എടുക്കാം. സെക്കൻഡ് ഓണർഷിപ്പ്. 80,000 കിലോമീറ്റർ ഓടി. ഓ, ഓക്കെ. വേറെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു 80,000 രൂപ വരെ സെർട്ട് ഫിനാൻസ് ചെയ്യാം. ലൊക്കാലിറ്റിയിൽ, ലോക്കൽ ലൊക്കാലിറ്റി ചെയ്യാം. ഓക്കെ ഓക്കെ. ചെറിയൊരു ഡെന്റ് ഉണ്ടല്ലേ മോണ്ടന്റെ മുകളിൽ? മോണ്ടന്റെ അവിടെ ചെറിയ ഡെന്റ് ഉണ്ട്. പരിക്കൊന്നുമില്ല. എന്നാലും റേറ്റ് ഒരു പാകത്തിനുള്ള റേറ്റ് തന്നെയാണെന്നാണ്. വർക്കിംഗ് ആണ്. വർക്കിംഗ് ആണ്. വർക്കിംഗ് ആണ്. സാധാരണ നോർമൽ ഒരു മാർക്കറ്റ് വില എന്ന് പറയുന്നത് 1.50 ആ റേഞ്ചിലൊക്കെയാണ്. 1.30 ഇവിടുന്ന് കൊടുക്കുന്നത്. ചെറിയ മാറ്റം വരുത്തി കൊണ്ട് കൊടുക്കാം. അതിൽ ചെറിയ മാറ്റം വീണ്ടും വരുത്താൻ പറ്റും. ഓക്കെ. വേറെ എഞ്ചിനൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ? എത്രാമത്തെ ഓണർഷിപ്പ് ആയിരുന്നു? രണ്ടാമത്തെ ഓണർഷിപ്പ്. കിലോമീറ്റർ 80,000. 80,000. ഓക്കെ.
സെർട്ടോ ഫിനാൻസ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, നമുക്ക് അടുത്ത മോഡലിലേക്ക് പോവാം. അടുത്തതൊരു എം പി വി മൾട്ടിപർപ്പസ് സെവൻ സീറ്റർ വണ്ടിയാണ്, മഹീന്ദ്രയുടെ ബൊലേറോ അല്ലെ, എസ് യു വി എം പി വി അങ്ങനെയൊക്കെ പറയാൻ പറ്റൂലേ. അപ്പൊ എങ്ങനെയാണ് ഹസൻ, ഏതാണ് ഇയർ വരുന്നത്? 2017 സിംഗിൾ ഓണർ പവർ പ്ലസ് എഞ്ചിനാ, യമഹോക്ക് എഞ്ചിനാണ് പവർ പ്ലസ് പുതിയ മോഡൽ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഇത്? 86,000 kilometers ഓടി. കമ്പനി സർവീസ്? കമ്പനി സർവീസ് ഉണ്ട്. സിംഗിൾ ഓണർ. ഓക്കെ, അപകടങ്ങൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? പറ്റിയില്ല, ക്ലീൻ വണ്ടി. ഓക്കെ, ബോഡിയൊക്കെ അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉണ്ടല്ലേ? നല്ല ക്വാളിറ്റി ഉണ്ട്, 100% ക്വാളിറ്റി. വേറെ എക്സ്ട്രാ ആക്സറീസ് ഒന്നും ആയിട്ട് ചെയ്തിട്ടില്ല, പക്ഷെ ഉള്ളത് ആ ഒരു കറക്റ്റ് ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടന്നിട്ടുണ്ട്. ടയറൊക്കെ നമുക്ക് ഒരു ആവറേജ് അല്ലേ? ആ, ഫ്രണ്ട് ടയർ 80% പുതിയ ടയർ. പുറകത്ത് ഒരു ആവറേജ് ടയർ പറയാൻ പറ്റും. എങ്ങനെയാണ് വില, എങ്ങനെയാണ്? ഇത് നമുക്ക് 6.25 ഇറങ്ങുന്നില്ലല്ലോ. കോഴിക്കോട് രജിസ്ട്രേഷനാണ്. അപ്പൊ എങ്ങനെയാണ് വില, എങ്ങനെയാണ്? ഇത് നമുക്ക് 7 രൂപ കൊടുക്കാം, 7 lakhs രൂപ. ടയറൊക്കെ ഒരു ആവറേജിന് മുകളിൽ ടയർ ഉണ്ടല്ലേ? ആ ടയർ ഒരു 60% മേലുണ്ട്. എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ബോഡിയൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത ബോഡി തന്നെയാണല്ലേ? നല്ല ബോഡിയാ. റീപെയിന്റ് ഒന്നും അല്ലല്ലോ? റീപെയിന്റ് ഒന്നുമില്ല, ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. നമുക്ക് ഏകദേശം എത്ര ലോൺ കിട്ടും ഇതിനകത്ത്? ലോൺ നമുക്കൊരു 5.75-6 rupees വരെ കയറും. 5.75-6 lakhs രൂപ വരെ. ഈ 7 lakhs എന്ന് പറയുന്നത് നെഗോഷ്യബിൾ റേറ്റ് അല്ലേ? നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു 50,000 രൂപയ്ക്ക് കുറയോ? 50,000 ഒന്നും കുറയില്ല. എന്നാലും ഏകദേശം മാറ്റിട്ട് 10-20 rupees വരെ മാറ്റം കൊടുക്കും. 10-20 rupees മാറ്റം വരുത്തി കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ പുതിയ അലമീൻ യൂസ് കാഴ്ചയിലെ ഈ ഒരു വീഡിയോ ഞങ്ങളുടെ വൈൻഡ് അപ്പാണ്. വാഹനത്തെ പറ്റിയിട്ട് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷോറൂമിൻ്റെ പുതിയ ലൊക്കേഷനെ പറ്റിയിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഷോറൂമിലെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിച്ചു വയ്ക്കാം. വീഡിയോ ഇഷ്ടം വരുന്നുണ്ട്, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഏതായാലും പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു ഷോറൂമായിട്ട് ഉടൻ തന്നെ കാണാം. ഇറ്റ്സ് മീ മനു, സൈനിങ് ഓഫ്.